വീട്ടിലെ ചെടിത്തോട്ടത്തിൽ നിന്ന് ചെമ്പോത്ത് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ചെടിത്തോട്ടത്തിൽ കുളിക്കാനെത്തിയ വിരുന്നുകാർ, അവർ ഫാമിലിയാണ്. എന്നും വരാറുണ്ട്. മാസങ്ങളായി സ്ഥിരം കുളിക്കാൻ വരുന്നവർ കുടിക്കുകയും ചെയ്യും, കുളിക്കുകയും ചെയ്യും. വെള്ളം ഇടയ്ക്കിടെ 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഞങ്ങൾ മാറ്റിക്കൊടുക്കും. എന്താ കുളി, അതന്നെ രസമുണ്ടല്ലേ? അതെങ്ങനെ കുളിക്കട്ടെ, ഈ ചൂടിൽ നിൽക്കാൻ കിട്ടും. ഇത് തലയിൽ തൊപ്പിയുള്ളത്, ഇത് ആണ് കറുപ്പും വെള്ളയും ചേർന്ന കിളി.